ഇസ്ലാം സമൂഹത്തിനുള്ളിൽ തന്നെ കൃത്യമായി ചെറുപ്പക്കാരും സ്ത്രീകളും ഇതിനെതിരെ പ്രതികരിക്കണം. അതൊരു ശരിയായിട്ടുള്ള പോയിന്റാണ് നൽകേണ്ടത്. ശരിയല്ലേ ഡോക്ടർ ഷിംനാസിസ്? ഇതുപോലെയുള്ള വിലക്കുകളെയൊക്കെ അത് ലംഘിച്ച് ഒരുപാട് പേർ നമുക്കറിയാം സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലും വരുന്നുണ്ട്. അത് പൊതുരംഗത്താവട്ടെ, സമര രംഗത്താകട്ടെ. കഴിഞ്ഞ ദിവസം ഷഹീൻബാഗ് ഒഴിപ്പിക്കാൻ പോയപ്പോൾ അർഫ ഖാനം എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ യുവതിയായ പ്രവർത്തക അതിനെ തടയുന്നത് ആ പോരാട്ട രംഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ജാമിയ മില്ലിയ ഇസ്ലാമിയയിലെ കുട്ടികൾ എങ്ങനെയാണ് സി എ സമരത്തിനെതിരെ പ്രതിഷേധിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പൊതുരംഗത്തു നിന്നോ ഏതെങ്കിലും രംഗത്തു നിന്നോ മാറ്റി നിർത്തപ്പെടുന്നവരല്ല. നവയാഥാസ്ഥിതികത്വത്തെ പൊട്ടിച്ച് അതിന് മുകളിൽ നിൽക്കുന്ന ആളുകളാണ് സ്ത്രീകൾ. എന്നിട്ടും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രഭാഷണങ്ങൾ ഉണ്ടാവുകയും അതൊരു മൗനത്തോടുകൂടി നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്ന് വരുന്നത് എന്തുകൊണ്ടാണ്? ഇത് കാലങ്ങളായിട്ടുള്ള ഒരു സംഗതിയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ള ഒരു പ്രക്രിയയല്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ മദ്രസിലാണെങ്കിൽ സമ്മാനം വാങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ മദ്രസിൽ പരിപാടികൾ അവതരിപ്പിക്കാൻ പെൺകുട്ടികൾക്ക് പരിപാടി അവതരിപ്പിക്കാൻ പറ്റില്ല, അതുപോലെ സ്റ്റേജിൽ കയറുന്നില്ല, ഒരു മറയുണ്ട്. ആ മറയുടെ ഇപ്പുറത്ത് കല്യാണത്തിനായാലും മരണത്തിനായാലും ഇതൊരു പുതിയ സംഗതിയല്ല. അതുകൊണ്ട് തന്നെ ഇതൊരു അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഇത് ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇത്ര മതി എന്നുള്ളത് ഞാൻ എൻ്റെ സ്വന്തം ചെവി കൊണ്ട് ചെറുപ്പക്കാരാണ് ഏറ്റവും അധികം ചോദിക്കുന്നത്. മുസ്ലിം പദ്ധതിയിൽ എന്താണ് തെറ്റ് പറയൂ എന്ന് സോഷ്യൽ മീഡിയ എൻ്റെ പോസ്റ്റുകളിൽ വന്ന് നോക്കൂ. എന്തുമാത്രം ന്യായീകരണങ്ങളാണ് ഞാൻ ഫേസ് ചെയ്യുന്നതെന്നും എന്തുമാത്രം ഇതിന് മറുപടി പറയേണ്ടി വരുന്നു എന്നുള്ളതും ഒന്ന് വന്ന് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇത് അക്സെപ്റ്റഡ് ആണ്, ഇങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ, ഞങ്ങൾക്ക് ഇത്രയൊക്കെ മതി എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടുള്ള ഒരു പ്രശ്നമാണിത്. അപ്പോൾ ഇപ്പോൾ ഈ ബഹുമാനപ്പെട്ട എല്ലാവരും സംസാരിക്കുമ്പോൾ അവർ മുൻപ് നബിയുടെ കാലത്ത് ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് എങ്ങനെ വാതിലുകളുടെ പിറകിലേക്ക് ആളുകളെ പറഞ്ഞയക്കാം? ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ പാടില്ലാത്ത പെൺകുട്ടികൾ ഒരുപാട് പേരുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ പുരുഷന്മാരോട് സംസാരിക്കുന്ന കാര്യത്തിൽ, ഒരുപക്ഷെ ഞാൻ ഇവിടെ വന്നിരിക്കുന്നതിനെ എതിർക്കുന്ന 1000 പേരുണ്ടാവും. 1000 ഒരു ചെറിയ നമ്പറാണ്. അപ്പോൾ അതിശയോക്തിയല്ല പറയുന്നത്, ഇവിടെ വന്നിരിക്കുന്നതിന് ഞാൻ ചോദ്യങ്ങൾ നേരിടാറുണ്ട്. മീഡിയയിൽ വന്നിരിക്കുന്ന ഒരു ഡോക്ടറുടെ അവസ്ഥയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഒരു അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അതിനെ എങ്ങനെയൊക്കെ മാറ്റാൻ സാധിക്കുമോ അതിന് ഇത്തരം വാർത്തകൾ വരിക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാൻ. വാർത്തകൾ വരണം, നിശ്ചയമായും ചർച്ച ചെയ്യണം. ഇതൊക്കെ ചർച്ച ചെയ്യുന്നത് ഇസ്ലാമോഫോബിയയാണെന്ന് MSF നേതാവ് പറയുന്നു എന്നുള്ളതാണ് വലിയ കൗതുകകരമായ കാര്യം. ഇത് ഇങ്ങനെ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നാൽ തന്നെ, ഒരു വിമർശനം ഉണ്ടായാൽ തന്നെ അത് സമുദായത്തിനെതിരെയാണ്, സമുദായത്തെ അപകീർത്തിപ്പെടുത്താനാണ് എന്നുള്ള ചർച്ച നടക്കുന്നു. അങ്ങനെ ഉൽപ്പതിഷ്ണുക്കളായ ആളുകളെ തന്നെ നിശബ്ദമാക്കാൻ വലിയ ശ്രമങ്ങൾ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിച്ച് നടക്കുകയും ചെയ്യുന്നുണ്ട്. അതെ, ഒരു തുമ്മിയെ തെറിക്കുന്ന മൂക്കാണ് റിലീജിയൻ എന്നുള്ള രീതിയിലാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല. എല്ലാ വിഷയങ്ങളും വിമർശനങ്ങൾക്ക് ഒരു വിഷയവും വിമർശനങ്ങൾക്ക് അതീതമായിട്ടുള്ളതല്ല. ചർച്ചകൾ ഉണ്ടാവണം, കൂടുതൽ ചർച്ചകൾ ഉണ്ടാവണം. ഒരുപക്ഷെ നിയമ നടപടികൾ എടുക്കണമെങ്കിൽ അതും ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിയമ നടപടികളുടെ കാര്യം നേരത്തെ ഗവർണറും സൂചിപ്പിക്കുകയുണ്ടായി.